PTC ആസ്ഥാനമായ പാലാരിവട്ടം POCയിൽ നിരവധി ക്ലാസുകളും സെമിനാറുകളും കഴിഞ്ഞ 2 ആഴ്ചകളിലായി നടന്നു. POCയിൽ നടന്ന വിവിധ പരിപാടികളെക്കുറിച്ച് ഡയറക്ടർ ഫാദർ വർഗീസ് വള്ളിക്കാട്ട് വിശദീകരിക്കുന്നു. കേരള കത്തോലിക്ക സഭയുടെ ആസ്ഥാന കാര്യാലയമായ POCയിൽ നിന്നും നമസ്കാരം. ഈ കഴിഞ്ഞ 2 ആഴ്ച POCയിൽ നടന്ന പ്രധാനപ്പെട്ട പരിപാടികളുടെ ഒരു അവലോകനം. ഓഗസ്റ്റ് 26 മുതൽ 30 വരെ വിറ്റ്നസസ് ഓഫ് മേഴ്സി പരിശീലന പരിപാടിയുടെ 5ാം ബാച്ചിൻ്റെ 2ാം മോഡ്യൂൾ പരിശീലനം POCയിൽ വെച്ച് നടന്നു. 30 പേരാണ് ഈ മിഷനറി പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഓഗസ്റ്റ് 30-ന് വിദ്യാഭ്യാസ കമ്മീഷൻ്റെ ആഭിമുഖ്യത്തിലുള്ള ടീച്ചേഴ്സ് ഗിൽഡ് മീറ്റിംഗ് സംസ്ഥാന തലത്തിലുള്ള സമ്മേളനം POCയിൽ വെച്ച് നടക്കുകയുണ്ടായി. ടീച്ചേഴ്സിൻ്റെ തുടർ പരിശീലനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ മീറ്റിംഗ് സംഘടിപ്പിച്ചത്. ഓഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 1-ാം തീയതി വരെ തിയോളജി ഓഫ് ദ ബോഡി, ശരീരത്തിൻ്റെ ദൈവശാസ്ത്രം, ഇത് സംബന്ധിക്കുന്ന ഒരു മീറ്റിംഗ് POCയിൽ വെച്ച്, പരിശീലന പരിപാടി POCയിൽ വെച്ച് നടക്കുകയുണ്ടായി. ഡോക്ടർ ബാബു ജോണാണ് ഈ പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകിയത്. ജോൺ ബോൾ 2-ാമൻ മാർപ്പാപ്പ കുടുംബത്തെ സംബന്ധിക്കുന്ന അദ്ദേഹത്തിൻ്റെ പ്രബോധനങ്ങൾ ശരീരത്തിൻ്റെ ദൈവശാസ്ത്രം എന്ന രീതിയിൽ സമഗ്രമായ ഒരു ദൈവശാസ്ത്ര ദർശനമായി സഭയിൽ അവതരിപ്പിക്കുകയുണ്ടായി. ഇത് സംബന്ധിക്കുന്ന പരിശീലന പരിപാടിയാണ് POCയിൽ സംഘടിപ്പിക്കപ്പെട്ടത്. സെപ്റ്റംബർ 4-ാം തീയതി റിലീജിയസ് കമ്മീഷൻ്റെ ആഭിമുഖ്യത്തിൽ വിവിധ സന്യസ്ത സഭകളിലെ മേജർ സുപ്പീരിയർമാരുടെ ഒരു സമ്മേളനം POCയിൽ വെച്ച് നടക്കുകയുണ്ടായി. സെപ്റ്റംബർ 5-ന് വാങ്മയം എന്ന പ്രതിമാസ സാംസ്കാരിക പരിപാടി POCയിൽ നടന്നു. ഇപ്രാവശ്യത്തെ പരിപാടിയിൽ ശ്രീ സിഹാബുദ്ദീൻ പൊയ്ത്തും കടവിൻ്റെ രചനകളെ ആധാരമാക്കിയുള്ള ചർച്ചകളാണ് നടന്നത്. സെപ്റ്റംബർ 7-ന് POC കുടുംബം തിരുവോണം ആഘോഷിച്ചു. തിരുവോണം പതിവ് പോലെ എല്ലാ മലയാളികൾക്കും സന്തോഷത്തിൻ്റെ ഒരു അവസരമാണ്, കൂട്ടായ്മയുടെ ഒരു അവസരമാണ്. സമൂഹത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളും ഒന്നുചേരുന്ന ഈ തിരുവോണത്തിൻ്റെ ദിവസങ്ങളിൽ എല്ലാവർക്കും തിരുവോണത്തിൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.